എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ബിന്ദു ടീച്ചർ, കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജൂൺ 5 പരിസ്ഥിതി ദിനം നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നതാണ്. ലെറ്റ് അസ് നർച്ചർ ദ നേച്ചർ സോ ദാറ്റ് വി ക്യാൻ ഹാവ് എ ബെറ്റർ ഫ്യൂച്ചർ. നമ്മളുടെ ഭാവി എന്ന് പറയുന്നത് പ്രകൃതിയെ നമ്മൾ എത്രത്തോളം പരിപോഷിപ്പിക്കുന്നുവോ, എത്രത്തോളം പരിചരിക്കുന്നുവോ, അത്രത്തോളം മികച്ചതായിരിക്കും. ലെറ്റ് അസ് നർച്ചർ ദ നേച്ചർ സോ ദാറ്റ് വി ക്യാൻ ഹാവ് എ ബെറ്റർ ഫ്യൂച്ചർ. പ്രകൃതി സംരക്ഷണം എന്നത് ചെറിയ കാര്യമല്ല. പരിസ്ഥിതിയെ നമ്മൾ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 2021 പരിസ്ഥിതി ദിന സന്ദേശം എന്ന് പറയുന്നത് ജനറേഷൻ റീസ്റ്റോറേഷൻ എന്നതാണ്. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ വെറും ജൂൺ 5 നടത്തുന്ന മരത്തൈ നട്ടുപിടിപ്പിക്കൽ എന്നതിനപ്പുറത്തേക്ക് അതിന് വളരെ വിശാലമായ അർത്ഥമുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഈ വേളയിലെങ്കിലും ഉണ്ടാവേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 1973 മുതൽ തുടങ്ങി എല്ലാ ജൂൺ 5 ഇത്തരത്തിലുള്ള പരിസ്ഥിതി ദിനാചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിന്ത ഈ ഒരു അവസ്ഥയിലെങ്കിലും നമ്മൾ ഉണർത്തേണ്ടതാണ്. എന്താണ് പരിസ്ഥിതി ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഉള്ള തലമുറയ്ക്കെങ്കിലും നിർബന്ധമായിട്ടും ഉണ്ടാവണം എന്നുള്ളതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇഞ്ചക്കാട് ബാലചന്ദ്രന്റെ കവിതയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ നിങ്ങൾക്ക് കവിയെ അറിയില്ല എങ്കിൽ പോലും ആ കവിത നിങ്ങൾ എല്ലാവരും ചൊല്ലിയിട്ടുണ്ടാവാം, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ടാവാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. നമ്മൾ ഈ മാലിന്യങ്ങളൊക്കെ, മനുഷ്യ നിർമ്മിതമായ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്ത് നമുക്ക് ദോഷമല്ലാത്ത രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് എന്നതുകൂടി നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ആ കർത്തവ്യം കൂടി ഏറ്റെടുക്കുമ്പോൾ മാത്രമേ ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെയൊക്കെ ഫലം നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ കാണേണ്ടതാണ്. സന്തുലിതാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശുദ്ധമായ വായുവിനു വേണ്ടി, ശുദ്ധമായ ജലത്തിനു വേണ്ടി, അതേപോലെ തന്നെ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, സർവ്വജീവജാലങ്ങൾക്കും അവയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് പരിസ്ഥിതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമാണ്. ഈ പ്രകൃതിയെ നമ്മൾ എത്രത്തോളം ചൂഷണം ചെയ്യുന്നുവോ, അത്രത്തോളം അത് നമുക്ക് വലിയ അപകടങ്ങളും വലിയ ദുരന്തങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ, വരും നാളുകളിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് തിരിച്ചറിവാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, പ്രകൃതിയെ നമ്മൾ എത്രത്തോളം നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവോ, അത്രത്തോളം അപകടം നമ്മുടെ മേലെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പ്രളയത്തിന്റെ രൂപത്തിലായാലും മറ്റുള്ള പല മാരികളുടെയും മഹാമാരികളുടെയും രൂപത്തിലായാലും നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഈ ഒരു കോവിഡ് കാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം 2020 പരിസ്ഥിതി ദിനാചരണവും 2021 പരിസ്ഥിതി ദിനാചരണവും നമുക്ക് വീടുകളിലിരുന്ന് ചെയ്യേണ്ടി വരുന്നു. നമുക്ക് ഒന്നിച്ചു കൂടാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത രീതിയിൽ പ്രകൃതി നമ്മളോട് പകരം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന് ഇനിയെങ്കിലും നമ്മൾ ഒരു വളരെ സീരിയസ് ആയ ഒരു ചർച്ചയിലേക്ക് നമ്മൾ പോവേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സന്തുലിതാവസ്ഥ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്തോറും അത് മനുഷ്യന്റെ ജീവിതത്തെ അത്രത്തോളം ബുദ്ധിമുട്ടിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. നമ്മളിപ്പോൾ വികസനത്തിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരങ്ങൾ മുറിക്കുന്നു, പലതരത്തിൽ പ്രകൃതിയെ മണ്ണിട്ട് നികത്തുന്നു, പാടങ്ങൾ നികത്തുന്നു, മലകൾ ഇടിക്കുന്നു, കുന്നുകൾ ഇടിക്കുന്നു, പലതരത്തിലുള്ള സ്വാർത്ഥമോഹങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടലുകളാണ് മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കവിതയിൽ തന്നെ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞ കവിതയിൽ തന്നെ പറഞ്ഞതുപോലെ, വികസനം അത് മർത്യ മനസ്സിനതിരിൽ നിന്ന് തുടങ്ങണം. മനുഷ്യ മനസ്സിന്റെ അതിരിൽ നിന്നാണ് വികസനം തുടങ്ങേണ്ടത്. അല്ലാതെ നമ്മൾ ഈ വികസനം എന്ന് പറയുന്നത് ആകാശം മുട്ടേ വളർന്നു നിൽക്കുന്ന വലിയ കോൺക്രീറ്റ് മരങ്ങളല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ്. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, അത് ഉറുമ്പ് പാറ്റ മുതൽ എല്ലാ വലിയ ജീവികളിലേക്കും, ഇത് അവകാശപ്പെട്ടതാണ്. അത് നമ്മൾ തിരിച്ചറിയാതെ മനുഷ്യന്റെ മാത്രമായ ഒരു ഇടമായിട്ട് ഭൂമിയെ കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഗാന്ധിജി 7 പാപങ്ങൾ പറഞ്ഞതിൽ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, കൺസംപ്ഷൻ വിത്തൗട്ട് കോൺസയൻസ് ഈസ് ഡേഞ്ചറസ് ആൻഡ് യൂസ്ലെസ്.
അതിലേറ്റവും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഉപഭോഗ സംസ്കാരത്തിന്റെ പിന്നാലെ പോകുന്ന സമയത്ത് പ്രകൃതിയിലെ കടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെക്കുറിച്ചോ അത് പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ചോ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വളരെ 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 ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സാക്ഷിയില്ലാത്ത ഉപഭോഗമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ രുചി മാറുന്നു, താല്പര്യങ്ങൾ മാറുന്നു, പ്രിഫറൻസസ് മാറുന്നു. ആ മാറുന്നതിനനുസരിച്ച് നമ്മളെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോഴും അത് പ്രകൃതിയിലേക്ക് പലതരത്തിലുള്ള മാലിന്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് എന്താണ് ചെയ്യാൻ വേണ്ടി സാധിക്കുക? ഈ ജൂൺ 5-ാം തീയതി നടന്ന ഒരു മരം കൊണ്ട് എല്ലാം നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മരം തന്നെ വളരുന്നുണ്ടോ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മുടെ ഉള്ളിൽ ഉയരുക. ഞാൻ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയതാണ്, ഞാൻ NSS പ്രോഗ്രാം ഓഫീസറായിട്ട് 4-5 വർഷക്കാലം മുന്നാട് പീപ്പിൾസ് കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ നട്ട ചെടികൾ തന്നെ പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് വേണ്ടി വികസനത്തിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിൽ നിന്നും അരിഞ്ഞത് വീഴ്ത്തുന്നതും അല്ലെങ്കിൽ വെട്ടിമാറ്റുന്നതും കാണുമ്പോൾ വല്ലാതെ വിഷമം തോന്നിയിട്ടുണ്ട്. റോഡരികിലൊക്കെ ഒരുപാട് ചെടികൾ വെച്ച് റോഡിന്റെ വികസനം എന്ന് പറഞ്ഞ് ആ ചെടികളെയൊക്കെ വെട്ടിമാറ്റുന്നത് കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നിയിട്ടുണ്ട്. ചിലയിടത്ത് നമുക്ക് വേണ്ട രീതിയിൽ പരിപാലിക്കാൻ പറ്റാത്തത് കൊണ്ട് നഷ്ടപ്പെട്ട ചില ചെടികളുമുണ്ട്. ഇതൊക്കെ ഓർത്തപ്പോൾ എന്റെ ഉള്ളിലുണ്ടായ ചില ചിന്തയിൽ നിന്നാണ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു കവിത ഞാൻ എഴുതിയത്. അത് കഴിഞ്ഞ വർഷം പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനെ ചിന്തയിൽ നിന്ന് വന്ന ഒരു കവിതയാണ് സ്റ്റാറ്റസ് എന്ന കവിത. ആ കവിത ഇങ്ങനെയാണ്: വൈകി എഴുന്നേറ്റ് ഫോൺ എടുത്ത് ഓൺലൈൻ ആയപ്പോൾ സ്റ്റാറ്റസിലെല്ലാം തൈകൾ നടുന്ന ഫോട്ടോ. സ്റ്റാറ്റസ് എന്നാണ് കവിതയുടെ പേര്. വൈകി എഴുന്നേറ്റ് ഫോൺ എടുത്ത് ഓൺലൈൻ ആയപ്പോൾ സ്റ്റാറ്റസിലെല്ലാം തൈകൾ നടുന്ന ഫോട്ടോ. അയ്യോ, പരിസ്ഥിതി ദിനമാണല്ലോ, എന്തു ചെയ്യും? നട്ടുവെന്ന് ചിരിക്കാൻ ഒരു സ്റ്റാറ്റസ് ഇട്ട ആളാവാൻ തൈകളൊന്നുമില്ലല്ലോ. നട്ടുവെന്ന് ചിരിക്കാൻ ഒരു സ്റ്റാറ്റസ് ഇട്ട ആളാവാൻ തൈകളൊന്നുമില്ലല്ലോ. എന്നോ വലിച്ചെറിഞ്ഞ ഒരു ചക്കക്കുരു പടുവായി മുളച്ച് തന്നെ നോക്കി ചിരിക്കുന്നു. എന്നോ വലിച്ചെറിഞ്ഞ ഒരു ചക്കക്കുരു പടുവായി മുളച്ച് തന്നെ നോക്കി ചിരിക്കുന്നു. ഭൂമിയിലോട്ടിറങ്ങിയ ഉറച്ചു കഴിഞ്ഞൊരു വേര് വലിച്ചു പൊട്ടിച്ചു കളഞ്ഞ് അടുത്തായി ഒരു കുഴികുത്തി ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് ഉറപ്പിച്ച് ചിരിക്കുന്നേരം. ഉച്ചയ്ക്ക് മുൻപേ കുഴഞ്ഞു വീണ് മരിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ള ആ ചെടി കരഞ്ഞു, എന്റെ സ്റ്റാറ്റസ്. ഇതുപോലെയുള്ള ഒരവസ്ഥയാണ് June 5-ാം തീയതി ചെടി നട്ട് എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷം ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ ആർക്കോ വേണ്ടി പ്രകടനപരതയുടെ ഒരു എന്താണ് സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാട്ടിക്കൂട്ടലുകൾ അല്ല നമുക്ക് വേണ്ടത്. ആത്മാർത്ഥമായ ഇടപെടലുകളാണ് വേണ്ടത്. സുഗതകുമാരി ടീച്ചർ പറഞ്ഞതുപോലെ, ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കത് നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് മനുഷ്യസഹജമായ വളരെ ആത്മാർത്ഥമായ ഒരു സമർപ്പണ ബോധത്തോടു കൂടി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. അങ്ങനെ ചെയ്യാൻ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇത്തരത്തിലുള്ള പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശങ്ങൾ എത്തിക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് ഈ 2021 വീണ്ടും ഓർമ്മിക്കുക, ജനറേഷൻ റീസ്റ്റോറേഷൻ എന്നുള്ളതാണ് നമ്മുടെ ഇതിന്റെ പ്രധാനപ്പെട്ട സന്ദേശം. കഴിഞ്ഞുപോയ തലമുറകൾ മറന്നുപോയ പല കാര്യങ്ങളും നമുക്ക് പുനരുദ്ധരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വേളകളെ പ്രയോജനപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് ഇത്ര സമയം സംസാരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും ആനന്ദവും അഭിമാനവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.